So can you make the Rubik cube? Show me. Can you? Where's the other one? Oh. Chalo, make it. Let me see. Oh my God. Very impressive. നമ്മൾ ലോക്ക്ഡൗണിൽ പെട്ടിരുന്നപ്പോൾ ആദ്യം കുറെ പേപ്പറിന്റെ ആർട്ടൊക്കെ ചെയ്തു നോക്കി. പിന്നെ മുമ്പ് ഇങ്ങനെ ക്യൂബ് ഒരെണ്ണം കിട്ടി. ആ ക്യൂബ് വെച്ചിട്ട് സോൾവ് ചെയ്യാൻ പഠിച്ചു. ഒരിക്കലും അവൻ പറഞ്ഞു ഇങ്ങനെ ആരൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട് ഇതുപോലെ ഈ മൊസൈക്ക് ആർട്ട് ചെയ്യാനുള്ളത്. അപ്പൊ അത് ചെയ്യാനായിട്ട് മേടിച്ചു തരണേ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ആദ്യം ഡൗട്ട് ഉണ്ടായിരുന്നു ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത്. പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. കോവിഡിന്റെ സമയത്ത് ആൾക്കാരിലൊരു ഇൻട്രസ്റ്റ് വന്നതാണ്. ചാനൽ തുടങ്ങി. അതിൽ ഓരോ വീഡിയോ ആയിട്ട് ഇട്ടിട്ടൊരു 83 വീഡിയോസ് ടീച്ചിങ് പോലെ കാണിച്ചു കൊടുത്തു. 30-30ഓളം ആൾക്കാരെ ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞു പോർട്രേറ്റ്. അപ്പൊ അവനും ഒരു പേരായി. അവൻ ആ പേര് പറഞ്ഞാൽ ഇപ്പൊ എല്ലാവരും അറിയുന്നൊരവസ്ഥ എത്തി. Come sit with me. You have to like this. He had made using the Rubik.